നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. സ്വാഗതം ബി പോസിറ്റീവ് നോളജ് ക്ലബിലേക്ക്. ഇന്നൊരു പുതിയ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് അപ്രന്റീസ്ഷിപ്പ് വേക്കൻസികളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ്. SSLC പാസ്സായതിനു ശേഷം IT ബന്ധപ്പെട്ട ട്രേഡിലുള്ളവർക്ക് നേവൽ ഷിപ്പ് റിപ്പയർ യാർഡിലും നേവൽ എയർക്രാഫ്റ്റ് യാർഡിലും നിലവിലുള്ള അപ്രന്റീസ്ഷിപ്പ് ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. 180 ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അതിനായിട്ട് വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന റെഡ് ബട്ടൺ പ്രസ് ചെയ്യുന്നതോടൊപ്പമുള്ള ബെൽ ബട്ടണിൽ ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ ചാനൽ പബ്ലിഷ് ചെയ്തതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും അതിന് അപേക്ഷിക്കാനും അവസരം ലഭിക്കും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂട്ടുകാർക്കും റിലേറ്റീവ്സ് ഒക്കെ ഷെയർ ചെയ്ത് കൂടെ ചെയ്യുക. അപ്പൊ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് നോക്കാം. നേവൽ ഷിപ്പ് റിപ്പയർ യാർഡ്, അതുപോലെ നേവൽ എയർക്രാഫ്റ്റ് യാർഡ്, ഇവിടെയാണ് ഈ വേക്കൻസി ഉള്ളത്. നേവൽ ഷിപ്പ് റിപ്പയർ യാർഡ് 150 വേക്കൻസി, അത് കർവാറിലാണ്, കർണാടകത്തിലുള്ള കർവാറിലാണ് നേവൽ ഷിപ്പ് റിപ്പയർ യാർഡ് എന്നുള്ളത്. നേവൽ എയർക്രാഫ്റ്റ് യാർഡ് എന്നുള്ളത് ഡബോളിൽ, ഗോവയിലുള്ള ഡബോളിലാണ്. അവിടെ 30 വേക്കൻസികളുണ്ട്. അപ്രന്റീസ്ഷിപ്പിൽ ആകെ 180 വേക്കൻസികളാണുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ITI ക്വാളിഫൈഡ് ആയവർക്കാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ബന്ധപ്പെട്ട ട്രേഡിൽ ITI ഉണ്ടായിരിക്കണം. ഈ വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പറയാൻ നമുക്ക് ആദ്യം ഷിപ്പ് റിപ്പയർ യാർഡ് കർവാറിലെ വേക്കൻസികൾ നോക്കാം. കാർപ്പൻറ്ററുടെ 14 വേക്കൻസികൾ, കാർപ്പൻറ്റർ ട്രേഡിൽ ITI ഉണ്ടായിരിക്കണം. ഇലക്ട്രീഷ്യൻ 15, ഇലക്ട്രോണിക് മെക്കാനിക്സ് 19, ഫിറ്റർ 18, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി സിസ്റ്റം മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി ഇലക്ട്രോണിക് സിസ്റ്റം മെയിൻ്റനൻസ്, അല്ലെന്നുണ്ടെങ്കിൽ ബ്രോഡ് ബേസ്ഡ് ബേസിക് ട്രെയിനിങ്, അങ്ങനെയുള്ളവർക്ക് ഈ 4 വേക്കൻസികളാണ് ഉള്ളത്. ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ട്രേഡിലാണെങ്കിൽ 9 വേക്കൻസികൾ, മെഷീനിസ്റ്റ് 4 വേക്കൻസികൾ, മെക്കാനിക് ഡീസൽ 14 വേക്കൻസികൾ, മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസ് 9 വേക്കൻസി, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ട്രേഡ് 4 വേക്കൻസി, മെക്കാനിക് റെഫ്രിജറേഷൻ ആൻഡ് AC 5 വേക്കൻസി, പെയിന്റർ ജനറൽ 4 വേക്കൻസി, പ്ലംബർ 9 വേക്കൻസി, ഷീറ്റ് മെറ്റൽ വർക്കർ 11 വേക്കൻസി, സ്വിംഗ് ടെക്നോളജി ഓർ സ്ട്രെസ് മേക്കിംഗ് 2 വേക്കൻസി, വെൽഡറുടെ 9 വേക്കൻസി. അങ്ങനെ ആകെ 150 വേക്കൻസികളാണ് കർണാടകത്തിലെ കാർവാറിലുള്ള നേവൽ ഷിപ്പ് റിപ്പയർ യാർഡിലുള്ള അപ്രന്റീസ്ഷിപ്പ് അവസരത്തിനുള്ളത്. എന്നാൽ നേവൽ എയർക്രാഫ്റ്റ് യാർഡ്, അത് ഡബോളിൽ, ഗോവയിലാണുള്ളത്. അവിടെ 30 വേക്കൻസികളുള്ളത്. ട്രേഡുകൾ കാർപ്പൻറ്റർ ഉണ്ട്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആൻഡ് പ്രോഗ്രാമിംഗ് അസിസ്റ്റന്റ്, ഇലക്ട്രീഷ്യൻ, ഇലക്ട്രോണിക്സ് മെക്കാനിക്, ഫിറ്റർ, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി സിസ്റ്റം മെയിൻ്റനൻസ്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, മെഷീനിസ്റ്റ്, പ്ലംബർ, പെയിന്റർ ജനറൽ, ഷീറ്റ് മെറ്റൽ വർക്കർ, വെൽഡർ, അങ്ങനെ 30 വേക്കൻസി. ഒരു ട്രേഡിൽ മാക്സിമം 5 വേക്കൻസിയെ വരുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ 30 വേക്കൻസികളാണ് ഇവിടെ ഉള്ളത്. എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ 50% മാർക്കോടെ 10ാം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായതിനു ശേഷം ITI സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അത് NCVT SCVT ഏതായാലും കുഴപ്പമില്ല. 65% മാർക്ക് ബന്ധപ്പെട്ട ട്രേഡിലുള്ളവർ അപേക്ഷിക്കുക. അതിൽ 65% കൂടുതലുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. പ്രായപരിധി വരികയാണെങ്കിൽ 14 വയസ്സിനും 21 വയസ്സിനും ഇടയിലായിരിക്കണം. 1 ഏപ്രിൽ 2023 ഈ കോഴ്സ്, ഈ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഡേറ്റ് അടിസ്ഥാനമായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് 1 ഏപ്രിൽ 2002 31 മാർച്ച് 2009 ഇടയിൽ ജനിച്ചവർ മാത്രമേ എലിജിബിൾ ആയിരിക്കത്തുള്ളൂ. എന്നാൽ SC/ST കാരായിട്ടുള്ളവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും പറഞ്ഞിട്ടുണ്ട്. മിനിമം ഹൈറ്റ് 150 സെന്റിമീറ്റർ, മിനിമം വെയിറ്റ് 45 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് ആൺകുട്ടികൾക്ക് എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതിൽ ഐസൈറ്റ് 6/6 ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കറക്റ്റ് ഗ്ലാസ് വെച്ച് കറക്റ്റ് ചെയ്ത 6/9 ഉണ്ടായിരിക്കണം. ഇതിലെ ചെവിയിലൊക്കെയാണ് വാക്സ് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഓർഗൻസ് എല്ലാം നോർമലായിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം. നേരത്തെ ഇതുപോലുള്ള ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഇപ്പോൾ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നവരൊന്നും ഇതിന് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സ്റ്റൈപ്പൻഡിനെ കുറിച്ചാണെങ്കിൽ 1 വർഷത്തെ ITI കോഴ്സ് പാസ്സായവർക്ക് 7,700 രൂപയും 2 വർഷത്തെ ITI സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് 850 രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അതിനായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് www.apprenticeshipindia.org എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഓൺലൈൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ആ പ്രൊഫൈൽ, ആ അപ്രന്റീസ് പ്രൊഫൈലിനോടൊപ്പം ഇനി പറയുന്ന ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചു കൊടുക്കണം. Officerin-Charge, Dockyard Apprentice School, Naval Ship Repair Yard, Naval Base, Karwar, Karnataka 581308 എന്ന അഡ്രസ് വേണം അയച്ചു കൊടുക്കാനായിട്ട്. ഇനി പറയുന്ന അറ്റസ്റ്റ് കോപ്പികൾ അയക്കണം. അതൊന്ന് 10ാം ക്ലാസ്സിലെ അല്ലെങ്കിൽ മെട്രിക്കുലേഷന്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പി, ITIയുടെ ഓരോ സെമസ്റ്റർ വൈസ് മാർക്ക് ലിസ്റ്റിന്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പി, ഇനി റിസർവേഷൻ ഉള്ളതാണ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് കോപ്പി, OBC SC/ST കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ റിസർവേഷൻ അതിന്റെ കോപ്പി, ഡിസബിലിറ്റി ഉള്ളവർ അതിന്റെ കോപ്പി. അതുപോലെ നിങ്ങൾ
ഒരു അണ്ടർടേക്കിംഗ് കൂടെ കൊടുക്കണം. നേവൽ ഷിപ്പ് റിപ്പയർ യാർഡിലാണോ അതോ നേവൽ എയർക്രാഫ്റ്റ് യാർഡ് എവിടെയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുള്ളത് ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. അത് എങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഓഫ് അണ്ടർടേക്കിംഗ് എന്നുള്ളത് ശേഷം നിങ്ങളുടെ പേര് എഴുതുക. ഹിയർ ബൈ സ്റ്റേറ്റ് ദാറ്റ് ഐ എം അപ്ലൈങ് ഫോർ എൻറോൾമെന്റ് ആസ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് എന്ന് കൊടുത്തിട്ട് ഇതിൽ ഏതാണോ മറ്റേത് വെട്ടിക്കളയുക, ഉള്ളത് ടിക്ക് ചെയ്യുക. നേവൽ ഷിപ്പ് റിപ്പയർ യാർഡ് കർവാർ അല്ലെങ്കിൽ നേവൽ എയർക്രാഫ്റ്റ് യാർഡ് ഡബോളിൻ ഇതിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ ടിക്ക് ചെയ്ത് മറ്റേതെങ്കിലും ഡിലീറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ സിഗ്നേച്ചർ വേണം, പേര് വേണം, ആധാർ കാർഡ് നമ്പർ, പ്ലേസ് ഡേറ്റ് ഇത്രയും കൂടെ കൊടുത്തു വേണം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കാനൊക്കെ മനസ്സിലാക്കുക. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിലെ IT മാർക്ക് അനുസരിച്ചായിരിക്കും പ്രിലിമിനറി സെലക്ഷൻ. അത് കഴിഞ്ഞ് റിട്ടേൺ എക്സാമിനേഷൻ ഇന്റർവ്യൂ ഉണ്ടാകും. റിട്ടേൺ എക്സാമിനേഷൻ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഇമെയിൽ ആയിരിക്കും നിങ്ങളെ അറിയിക്കുക, പോസ്റ്റൊന്നും അറിയിക്കത്തില്ല. അതിലെ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ സാധാരണ നടക്കാൻ സാധ്യത 2021 ഫെബ്രുവരി നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ടെന്റേറ്റീവ് ആയ ഡേറ്റ്. റിട്ടേൺ എക്സാമിനേഷൻ ആണെങ്കിൽ മാത്തമാറ്റിക്സ്, ജനറൽ നോളജ്, കമ്പ്യൂട്ടർ, ജനറൽ സയൻസ്, ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആരംഭിക്കുന്ന 1 ഏപ്രിൽ 2021 ആരംഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അതനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. 10ാം ക്ലാസ് പാസ്സാകും. 50% മാർക്കോടെ 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം 65% മാർക്കോടെ ബന്ധപ്പെട്ട ട്രേഡിൽ ITI, NCVT, SCVT പാസ്സായവർക്ക് അപേക്ഷ അവസരമുണ്ട്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കാണാൻ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു വെരി മച്ച്.